Bari. Mother Ansi. Officer under. Thank you. Meri kutti. Ansi, enda kunya vade. Venda mummy. Tired ayir kile. Mummy samsari kenda. Yaan chow chola verode. Tiru vastra niya mande enda penga kenda na patiye. Anne vade anpo. Ini kari ille mone. Suci kan, namanya tuh suci jalan berpotong. Awalnya, apa deh, anak kalangan yang ngelam baru Patra bahar tuh wajib ini selesai. Hendra mami udah kani itu tuh orangnya tidak. Hendra anaknya jiwi ciri pun doan si. Awal kondisi sambar kelam ini kuti. Ini nalar kuteun dengan nggak lana. Nggak orang itu anak hendra anaknya beri berpecah. Yang kita kurun batin mana kerun takikir. Mayor beri ke nara kani, nggak lalu berubah desi karulu. Anaknya, jangan itu matra sehi ciri nuna mary kuti kari alam. Pati awalnya mana sariya nenek kita ini lila. Mami karya ada juga. Anne yang mande, nama kita tirichu boleh. Mami ke, mami kita makanan nasta putih dulu. Ini bijak pula. Polis urdi dua tanish ke nunda. Ini nih ini lalu jahatri beri sambo nunda. Ada kurang dalam nunda samsari kena. Kenapa hari ini tirichu ane lenggil? Nenggalan jangan berada berdua. Hello. Hello, Sandresas kau mandel le? Ade. Ade. Kayaknya dosa orang nolicu di paya anna anu berani pengguti tiricu ono. Ille lo ninggal aja. Yang aku teror nolicu di paya ala. Alam nolicu di pohonan agresi curi kadalen. Kadalen o? Nenek kono amme mengemari lela. Amme ke acchen nde pengguk kalian nde. Ini ke hari ulia. Kira kala mana enna nenek ke poli sengara panna. Seri, bisnisnya lari kene. Ninta Muhammad, mari roti kita dengan MLA politik ini. Madara, anda korang ubah desa itu. Aku ubah desa ni mandi lepas, anda marah tidak tiada. Iti, paksa marah tidak lala. Hei, ni entah ini pernah. Ini nama lantau ini. Teni cuma orang ini, ada masalah. Halo, halo, halo. Teni ni bawa. Ada mari berani ke? Anak laya, wak berani wak airi kita. Ini ramai leh tiap orang mandi lepas sumbang pernah itu. Ini tiap orang kerana cuti kali ke? Yang kita ramai leh Charles ini, Chopra ini, biru apa yang ni dah. Nihgal orang gua pernah elok pun airi. Ucu orang yang kita Pradesh kiri dah. Ucapan yang jangan jangan orang gundel itu, nihgar orang itu tahu. Gundel itu kan aduan. Ah, adi nanti. Sese sese. Aku tu mana alia, mana jangan kita bisa. Tapi kita payah sekarang tight aja, kita ane dia account itu dia tuh airway itu tuh. Kenapa Henry? Dia tuh kita tahu dikuno. Nama mana pogan? Anak anak kanal kerja itu tuh pogam. Pogam pasukan tuh nilai, mikir baru pogam. Apa nama ucapan kita? Anak. Hari itu jangan kita. Mana orang jangan kita ada lah. Exercise, exercise. Body build. Aha. Ishu misi lagi studi hari kita. Yang pada itu pada studi hari kita. Ini tentang bola le. Halo. Kita kerja apa? Kita bola boi, kita kasih boi. Kamu nak jadi asli? Ini kamu baru dead body bola. Boi putih itu mana siri tadi? Kamu mana orang boi? Aare. Ibu ada mana orang aare? Abi ada anak kamu boi. Boi putih itu mana aare? Aare. Ini tentang bayar pun. Tahan aja tu, pedi cuci lalu. Ha, ini pedi kaya kerak kena deh ulu. Suicide point ni lumba. Orang siapa polis pukir itu? Edukite, adelle polis na pani. Peace peace aja, orang pedi ni tu siapa mana dah? Palan wira ti tu jadi adelle, peace peace aja pun. Ini yanggalah doan orang. Ini ya, ninggalah band aja. Ninggal betul kau tu tamas pucir orang pedi ni le. Anna, awalah aja. Adi seri. Ini show ni. Mister Isho kiri dia ada orang panggil villa. Perdikal nama lana. Ini alu cikya, samai mele munga. Adi ni lagi mungil. Pada ratri pada khati lori ceri nite, eti keri celumbu, celup belengu mai mahalingu murti khati ripun daun. Eh, inna yalla celiun daun tuh adonila. Bos matun dead body gay metu kete, inna ngur pun, nahalu gulak nene umma namku munganam. Munganam, ini ajiwa nanda galam munggalu danne yana nambara bithi. Annette dead body gulun kana boyer nu. Moshai puile. Ah moshai pui. Anggota celle, ellah urung gude ninna dead body aku. Orang orang kita ni ada marah nanti utara badi. Yang ini anak leh shopera. Charles, ni anggana parah itu. Orang orang kita ni lah. Ellah kanak kita ni dah ni anak bala korang tu. Tapi pelat tu sebenarnya kaya ni keliru. Yang kaya matra melah main ini kerja gambo. Bila cawan koyum, korang naven tunggum. Ini siapa?
നീ ധൈര്യം കൈവിടരുത് കേട്ടോ. നീ എങ്ങനെ ചൂടുണ്ടാവുന്നത്? മിക്കവാറും കാണില്ല. നീ കൈവിട്, താക്കോൽ എടുക്കട്ടെ. ഓ വണ്ടാരം തുറക്കുന്നില്ല. താൻ എന്തേ കിടന്ന് കാണിക്കണേ? സ്വന്തം പൂട്ട് പോലും തുറക്കാൻ അറിയാൻ പാടില്ലാത്ത താനൊക്കെ എന്ത് കള്ളനാടോ? വെറുതെ വെറുതെ എന്നെ പിടിക്കരുത് പോലീസ്. ഞാൻ പ്രേതം പിശാചൊന്നും അല്ല. നിങ്ങൾ എന്നെ പ്രേതമാക്കാതിരുന്നാ മതി. എന്താ ശരിയാ, പ്രേതമായിട്ടില്ല. കർത്താവേ, ഒന്നും സംഭവിച്ചല്ലോ. ഞാൻ വല്ലാണ്ട് പേടിച്ചുപോയി. ഞാൻ കാല് പിടിച്ച് പറഞ്ഞതല്ലേ എന്നെ മരത്തിൽ കൊണ്ട് വിടരുതെന്ന്. ഇനിയെങ്കിലും എന്നെ കൈവിടരുതേ ചാൾസ്. ഇനി എന്നെ ഇവിടെ നിന്ന് പറഞ്ഞേക്കരുതെന്ന് പറയൂ ശോഭരാജ്. ഏതായാലും കൊലക്കേസിൽ നിന്ന് ഒഴിവായി. ഇനി പോലീസിന് നിറയകേടന്മാർക്കും പിടികൊടുക്കാതിരിക്കണം. അന്നയും കൂട്ടി നമുക്ക് മറ്റൊരു താവളത്തിലേക്ക് പോകാം. അതാണ് ബുദ്ധി, അതേ ഉള്ളു വഴിയും. അന്ന, അന്ന, എനിക്ക് നല്ല ക്ഷീണമുണ്ടല്ലേ. ദാ കാപ്പി കുടിക്കാം, ചായ. ഇതേതാ ഈ വീട്? ഇത് പിന്നെ എന്റെ ഡാഡിയുടെ കൊച്ചച്ഛന്റെ അനിയന്റെ ഇളയച്ഛന്റെ അമ്മായച്ചൻ എനിക്ക് സമ്മാനമായിട്ട് തന്നതാ. നമ്മളിപ്പോ വനവാസത്തിലല്ലേ? വനവാസോ? അതെ, ശ്രീരാമനും സീതയും പോലെ. ഓ അങ്ങനെ. എല്ലാ മതത്തിനെ കുറിച്ച് നല്ല വിവരമാണല്ലോ. പിന്നെ ശ്രീരാമനെയും സീതയെയും കുറിച്ച് ആർക്കാ അറിയാത്തത്? നമ്മളിപ്പോ അവരെ പോലെയല്ലേ. പക്ഷെ ലക്ഷ്മണന് പകരം നമ്മുടെ കൂടെ ഉള്ളത് ഹനുമാനാ. ഹനുമാൻ ഇഡലി വാങ്ങിക്കാൻ പോയിരിക്കുക. അളിയോ, അളിയോ, നല്ല കക്ഷികളാ. നിങ്ങൾ എവിടെയാണോ താമസം? ഞങ്ങൾ ഇത് എവിടെയൊക്കെ തപ്പി? ഇന്നേതായാലും ഇവിടെ കേറിയിട്ട് പോവാ. വീടറിഞ്ഞിരിക്കാമല്ലോ. അതെ അതെ അതെ, രണ്ടാമത്തെ ദിവസമായി ചുറ്റിക്കളി. നിങ്ങളുടെ സഹായം ഞങ്ങൾ ആവശ്യപ്പെട്ട് ചുമ്മാതല്ല, കിട്ടുന്നതിൽ നല്ലൊരു വീതം തരാമെന്ന് പറഞ്ഞിട്ടാ. എന്റെ ചുമ്മാ ചേട്ടാ, ഈ മോഷണവും പിടിച്ചു പറയുമ്പോൾ തരികിട പണിക്ക് പോകാതെ ഞങ്ങളുടെ കൂടെ നിക്കേ, നല്ല കാശുണ്ടാക്കാം. അല്ല, ഞങ്ങൾ തീരുമാനിച്ചിരിക്കുക, ഇന്ന് ഉച്ച വരെ സ്വപ്പ പണിയുണ്ട്, അത് കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടു പേരും എത്തിക്കൊള്ളാം. അല്ല, വീട് ഇതല്ലല്ലോ, വഴി തെറ്റിപ്പോയി. പിന്നെ ഉച്ചയ്ക്ക് കാണാം. ചാറ്റാ, ഞങ്ങൾ വീട്ടിൽ വന്ന ഒരു കപ്പ് കാപ്പി തരാതിരിക്കാൻ വേണ്ടിയല്ലേ ഈ നമ്പർ? അത്രക്ക് പിശുക്കന്മാർ, അവർക്ക് കേട്ടാ. അല്ല, ചാക്കോയെ കാണുന്നില്ലല്ലോ. അല്ല, അവന് കടുത്ത പനിയാ, 120 കിലോ ഡിഗ്രി. എത്ര ഡിഗ്രി പനിയാ? എന്താ മായാവിയാണ് കാണാതിരിക്കാൻ പറ്റാ? അല്ല, നമുക്ക് നിർബന്ധമാണെങ്കിൽ അപ്പുറത്തേക്ക് സംസാരിക്കാം. ചുംബം ചേട്ടാ, ചുംബത്തനെ കാണിക്കല്ലേ. ഇല്ലെങ്കിൽ അവര് നിന്റെ തലയും കണ്ടു ഞങ്ങളുടെ പ്രാർത്ഥിക്കാനൊന്നും നേരമില്ല. നിങ്ങളോട് സംസാരിക്കാൻ കഴിവെന്ന് തോന്നുന്നില്ല. കിടക്കുന്ന കിടപ്പ് കണ്ടോ? ആരാ? ഈ പനിയൊന്നും സാരില്ല അളിയാ, നല്ല റമ്മിൽ കുരുമുളക് ഇട്ട് രണ്ടെണ്ണം കടിച്ചാ മതി. എടാ അപ്പി, ജിപി നാ കുപ്പിയും എടുത്ത്. അതൊന്നും വേണ്ട, മദ്യം കഴിക്കരുതെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിരിക്കുന്നതാ. ചുംബൻ എന്ത് പറയുന്നു? എന്നോട് ചോദിച്ചോളാം ഡോക്ടർ പറഞ്ഞു. എന്റെ കാര്യല്ലോ, താൻ കഴിക്കണോ? കൈ എന്ത്, മേലുവേദന ഉണ്ടോ? അല്ല, എക്ലി ആവും. അങ്ങനെ അയ്യോ, ഡിഗ്രി കാരണം അത് ടൈഫോയിഡ് പിടിച്ചവനെ ഇക്കലി ആക്കരുത്. ഹാർട്ട് അറ്റാക്ക് പോലെ ഒരാക്കും വരില്ല, ഇയാൾ ഇമ്മ വരട്ടാതെ. അയ്യോ, പൊളിഞ്ഞ് ഇറ്റലി പോയി. ഇപ്പൊ മനസ്സിലായി, ഇത് അറ്റാക്കല്ല, അറ്റാച്ച്മെന്റ് ആണെന്ന്. അളിയനിതങ്ങ് നേരത്തെ പറഞ്ഞ പോരായിരുന്നു? ഒരു പെണ്ണിനെയും തപ്പിയെടുത്ത് കമ്പിളിപ്പതപ്പിനകത്ത് ചുരുണ്ടുകൂടുന്നത് കൊടൈക്കനാലിലൊരു സുഖം തന്നെയാണ്. ആട്ടെ,
ഏതായി പീസ്? കെട്ടാൻ പോകുന്ന പെണ്ണ അങ്ങനെയൊന്നുമില്ല. അങ്ങനെയൊന്നുണ്ട്. കൺഗ്രാജുലേഷൻസ്. ആയിക്കോട്ടെ. അന്നയും ചാൾസിനെയും തപ്പിത്തരാന്നും പറഞ്ഞ് ഞങ്ങളുടെ അഡ്വാൻസും വാങ്ങിച്ച് ഇവിടെ കമ്പ്ലിക്കടിയും മുങ്ങി തപ്പിക്കൊണ്ടിരിക്കുന്നത് വെറികേടാണ്. ആ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഞങ്ങൾ ഇന്നലെ അവന്മാരുടെ വീട് തപ്പിയെടുത്തു, ഡോബിക്കാനെ കരികില്ല, പക്ഷെ അവന്മാരവിടെ ഇല്ലായിരുന്നു. ഇന്ന് രാത്രി ഉറക്കം വിളിച്ചിട്ടാണെങ്കിലും അവരെ പൊക്കും. എന്താ നിങ്ങളും വരുന്നു? ഇല്ല, ഇവിടെ ഒന്ന് വീട്ടിൽ കൊണ്ടാക്കിയിട്ട് നാളെ ഞങ്ങൾ കൂടിക്കോളാം. ഞങ്ങൾ വരേണ്ട കാര്യമൊന്നുമില്ല, ഇവിടെ ഇരുന്നാ മതി, സംഗതി നടത്തി തരാം. പക്ഷെ കാശിന്റെ കാര്യം ഓക്കെ ആണല്ലോ. അതിലെന്താ എത്ര സംശയം, നിറയുടെ മാർക്ക് ഒറ്റ അച്ഛനേ ഉള്ളൂ. അതേ പാടുള്ളൂ, ഒരുപാട് അച്ഛന്മാരായാലും സെമിനാരിയില് മഠത്തില്. ആ ആൻസി മാതാവ് ഭയങ്കര കള്ളിയാ, മഠത്തില് പന്ത്രണ്ടാം നമ്പർ മുറിയിൽ അന്നയുണ്ട്. നിങ്ങൾ പറഞ്ഞ സത്യമാണ്? ഈ ശോഭരാജിനെ കുറിച്ച് എന്ത് വിചാരിച്ചു? ശോഭരാജ് ഭയങ്കര കള്ളനാ, പക്ഷെ ചാൾസ് അവനോള് പറഞ്ഞു ഭയങ്കര പ്രശ്നക്കാരൻ ആണോ. അന്നയെ കിട്ടിയാ പിന്നെ അവന്മാരെ ഞങ്ങൾക്ക് വേണ്ടെന്ന്. അയ്യോ എന്താ ഇത്? എന്തിനു എടോ ശുംബ, താൻ എന്റെ ദൈവമല്ലേ. ഇനി സമയം കളയണ്ട, വേഗം പോകാം. ബോസിന്റെ കയ്യിൽ അന്നെ ഏൽപ്പിച്ചാൽ നിങ്ങളുടെ പണം ഉറപ്പ്. കം ഓൺ ഫോളോ മീ. ശുംബ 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 പോയോ? പോയി. ആ എടോ താൻ എന്താ പണിയെ കാണിച്ച്? എങ്ങനുണ്ട് എടോ, അവര് ചെന്ന കന്യാസ്വാമിനെ പൊക്കൂലേ? ആ പൊക്കിക്കൊണ്ട് പോട്ടേന്ന്, തൽക്കാലം നമ്മുടെ തലേന്ന് ഒഴിഞ്ഞല്ലോ. ഇത്രയും മണ്ടന്മാരായ ഗുണ്ടകളെ ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. യുവന്മാരെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടാ ബോസിനെ.